ഹലോ നമസ്കാരം, ഞാൻ രതീഷ്. ഏവർക്കും ഫുഡ് ചില്ലീസിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനൊരു 4 മണി പലഹാരമായിട്ട് നിങ്ങൾ മുന്നിലെത്തിയിരിക്കുന്നത്. കിളിക്കൂട് എന്നാണ് ഈ വിഭവത്തിൻ്റെ പേര്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണിത്. നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കണം. ഇതിനാവശ്യപ്പെട്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാം നോക്കുക. ആദ്യം തന്നെ ഒരു പാനിൽ ഒരു 5 ഗ്ലാസ് വെള്ളം വെച്ച് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് വെള്ളം നല്ല ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 300 ഗ്രാം ബോൺലെസ് ചിക്കൻ ഇട്ട് കൊടുത്ത് വേവിക്കണം. ഏകദേശം ഒരു 15 മിനിറ്റ് ആകുമ്പോൾ ചിക്കൻ നല്ലതുപോലെ വെന്തിട്ടുണ്ടാവും. നിങ്ങളൊന്ന് നോക്കുക. ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ നമുക്ക് മാറ്റാം. ചിക്കൻ വേവിച്ച വെള്ളത്തിൽ തന്നെയാണ് നമുക്കിനി വെജിറ്റബിൾ വേവിക്കേണ്ടത്. അതുകൊണ്ട് ഒരു പ്രഷർ കുക്കർ വെച്ച് ചിക്കൻ വേവിച്ച വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, ക്യാരറ്റും ചേർത്ത് നമുക്ക് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഞാനിവിടെ പ്രഷർ കുക്കർ 3 വിസിലാണ് കഴിക്കുന്നത്. നിങ്ങളുടെ പ്രഷർ കുക്കറിൻ്റെ ഇതനുസരിച്ച് 3 or 4 വിസിൽ കേൾപ്പിച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കണം. ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് മസാല റെഡിയാക്കാം. അതിനായി ഒരു പാൻ വെച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവാള ഇട്ട് കൊടുക്കാം. ഈ സവാള റെഡിയാവുന്ന സമയം കൊണ്ട് നമ്മൾ വേവിച്ച ചിക്കൻ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അതിനൊരു മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് പൊടിക്കാം. ഉള്ളി ഏകദേശം വെന്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി നമുക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ച് പച്ചമണം മാറി കഴിയുമ്പോൾ 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. കുരുമുളക് ടേസ്റ്റാണ് നല്ലത്. 1 ടീസ്പൂൺ ഗരം മസാലയും ഉപ്പും ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ച് പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സായി വരുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ചെയ്യുമ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചിരിക്കണം. ഒന്ന് മിക്സായി കഴിയുമ്പോൾ അതിനകത്ത് മല്ലിയിലയും ചേർത്ത് മസാല മാറ്റി വെക്കാം. മസാലയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എങ്ങനെയാണ് കിളിക്കൂട് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനൊരു 12 കാടമുട്ടയാണ് എടുത്തിട്ടുള്ളത്. 12 കാടമുട്ടയും ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 കോഴിമുട്ടയുള്ളത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്ലേറ്റിൽ വെച്ചിരിക്കുന്നത് ബ്രഹ്മസലിയാണ്. അത് വറുക്കാത്ത ബ്രഹ്മസലി തന്നെ എടുക്കണം. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ മസാല റൗണ്ട് ചെയ്ത് അതിനകത്തൊരു കാടമുട്ട വെച്ച് സ്റ്റഫ് ചെയ്ത് മുട്ടയിൽ മുക്കി ബ്രഹ്മസലിയിൽ ആക്കി വെക്കുക. നമ്മൾക്കിനി കിളിക്കൂടൊന്ന് പൊരിച്ചെടുക്കാം. അതിനായി ഒരു പാൻ വെച്ച് ചൂടായതിനു ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കിളിക്കൂട് ഇട്ട് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, എണ്ണ ചൂടായി കഴിയുമ്പോൾ തീയുടെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കിളിക്കൂട് 1 by 1 ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇടരുത്. കുറച്ച് 4 എണ്ണം 5 എണ്ണം വെച്ച് നമ്മുടെ പാത്രത്തിൽ കൊള്ളുന്ന കണക്ക് ഇടാവൂ. ഏകദേശം 1 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വേവും. ഇതിനകത്തുള്ള മസാല എല്ലാം വെന്തതാണ്. പുറഭാഗം മാത്രം നമുക്കൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഏകദേശം നമ്മുടെ കിളിക്കൂട് ആയി വരുന്നുണ്ട്. നമ്മുടെ കിളിക്കൂട് ആയിട്ടുണ്ട് കൂട്ടുകാരെ. നമുക്കിനി അതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും പൊരിച്ചെടുക്കാം. കൂട്ടുകാരെ, നമ്മളെ കിളിക്കൂടെല്ലാം അപ്പോൾ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. ഇനിയൊരു പുതിയ വിഭവമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും. എപ്പോഴും പറയുമ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇറ്റ്സ് മീ രതീഷ് സൈനിങ് ഓഫ്.